ഇന്നൊരു കുഞ്ഞു വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ കൂർക്കം വലിയാണ്. അടിച്ചിന്റെ പണ്ട് കാലങ്ങളിൽ കൂർക്കം വലി ഉണ്ടാവാതിരിക്കാനായിട്ട് ആളുകൾ എന്തൊക്കെ ചെയ്തിരുന്നറിയോ? അതായത് ഇന്ന് നമ്മൾ കൊറോണയ്ക്ക് ധരിക്കുന്നത് പോലെ ഒരു ലെതർ മാസ്ക് ഉപയോഗിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കക്ഷത്തിനടിയിൽ ഈ പട്ടാളക്കാർക്കൊക്കെ ഈ കൂർക്കം വലിയാണെന്നുണ്ടെങ്കിൽ ക്യാമ്പിൽ മൊത്തം ഭയങ്കര ബഹളമായിരിക്കുമല്ലോ. അപ്പോൾ അവർ ചെയ്യുന്നത് പീരങ്കിയുടെ ഉണ്ട കക്ഷത്തിനടിയിൽ വെച്ച് കിടക്കുക. അതുപോലെ മറ്റൊരു കാര്യമാണ് ചെറിയ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ആളിന് കൂർക്കം വലിക്കുമ്പോൾ ഒരു ഇലക്ട്രിക് ഷോക്ക് കൊടുക്കുക. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും കൂർക്കം വലി നിർത്താനായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂർക്കം വലി എന്താണ് എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ഈ കൂർക്കം വലിക്കാനുള്ള കാരണം എന്താണ്, അല്ലെങ്കിൽ കൂർക്കം വലി എവിടെ നിന്നാണ് ഒറിജിനേറ്റ് ചെയ്യുന്നത്? പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് ഇത് വായ്ക്കകത്തുനിന്ന് വരുന്ന ഒരു സാധനമാണെന്നാണ്. ഈ കൂർക്കം വലി തന്നെ പല ടൈപ്പ് ഉണ്ട്. ചിലപ്പോൾ ഒരു വിസിലടിക്കുന്ന പോലെ ആയിരിക്കും, ചിലപ്പോൾ ഒരു പൂച്ച കരയും പോലെ ആയിരിക്കും, ചിലപ്പോൾ മോട്ടോർ സ്റ്റാർട്ട് ചെയ്യുന്നത് പോലെ ആയിരിക്കും, ചിലപ്പോൾ ഇതൊന്നും അല്ലാതെ വേറൊരു പ്രത്യേക ശബ്ദമായിരിക്കും. ഓരോരുത്തരുടെയും കൂർക്കം വലിക്ക് വ്യത്യാസമുണ്ട്. ഈ കൂർക്കം വലിയുടെ പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു എയർവേയുടെ പാസേജിനകത്ത് എവിടെയെങ്കിലും ഒരു ഞെരുക്കമോ ഒരു അമങ്ങലോ ഒക്കെ വരുന്ന സമയത്ത് അതിനിടയിൽ കൂടി എയർ കഷ്ടപ്പെട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ വായു കഷ്ടപ്പെട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ശബ്ദവും വിറയലും ഒക്കെയാണ് കൂർക്കം വലി എന്ന് പറയുന്നത്. അപ്പോൾ റെസ്പിറേറ്ററി ട്രാക്ട്, അല്ലെങ്കിൽ നമ്മുടെ ശ്വാസകോശവും അതിൽ നിന്ന് കണക്റ്റഡ് ആയിട്ടുള്ള കുഴലും വായും നാക്കും അതുപോലെയുള്ള എല്ലാ ഭാഗങ്ങളും കൂടെ ചേർന്നിട്ടുള്ള സ്ഥലത്തു നിന്നാണ് കൂർക്കം വലി ഉണ്ടാകുന്നത്. ഇതിൽ തന്നെ കുറച്ച് റിലാക്സ്ഡ് ആകുമ്പോൾ, അല്ലെങ്കിൽ ഒന്ന് അയഞ്ഞു കിടക്കുമ്പോഴാണ് കൂടുതൽ ശബ്ദം ഉണ്ടാകുന്നത്. അതിൻ്റെ കാര്യം എന്താണെന്ന് നമുക്കറിയാം. അതായത് രാത്രി ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ മസിൽസ് പൊതുവേ റിലാക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്, എല്ലാം തളർത്തിയിട്ടാണ് നമ്മൾ ഉറങ്ങാറ്. അങ്ങനെ ഉറങ്ങുന്ന സമയത്ത് പ്രത്യേകിച്ച് ശ്വാസകോശത്തിനകത്തൊക്കെ സോഫ്റ്റ് ടിഷ്യൂസ് ഉണ്ട്. ശ്വാസകോശം മുതൽ നമ്മുടെ ഈ പാസേജിനകത്ത് എവിടെ എടുത്ത് നോക്കിയിരുന്നാലും കുറേ സോഫ്റ്റ് ടിഷ്യൂസ് ഉണ്ട്, ഭയങ്കര മാർദ്ദവമുള്ള ടിഷ്യൂ ആണ്. ഇത് ലൂസാകുമ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി കാറ്റ് പോകുന്ന സമയത്താണ് ഈ പറയുന്ന ശബ്ദവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏറ്റവും ഉറക്കെയുള്ള കൂർക്കം വലി എന്ന് പറഞ്ഞാൽ 116 ഡെസിബിളാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡായിട്ടുള്ളത്. 116 ഡെസിബിൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൻ്റെ മുകളിൽ കൂടെ ഒരു ജെറ്റ് പ്ലെയിൻ പോകുമ്പോൾ ഉള്ളതുപോലത്തെ ശബ്ദം. അത്രയ്ക്ക് ഭീകരമായ ശബ്ദം ഉള്ള കൂർക്കം വലി പോലും ഉണ്ട്. തൊട്ടടുത്ത ആൾക്ക് ഉറങ്ങാൻ പറ്റില്ല, അയൽവാസികൾക്ക് ഉറങ്ങാൻ പറ്റാത്ത അത്രയും ശബ്ദം ഉണ്ടാക്കുന്ന കൂർക്കം വലികൾ പോലും ഉണ്ട്. അപ്പോൾ എന്നും റെഗുലറായിട്ട് കൂർക്കം വലിക്കുകയും വളരെ ശബ്ദത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിലാണ് നമ്മളതിനെ ഒരു ക്രോണിക് ആയിട്ടുള്ള ഒരു കണ്ടീഷൻ, അല്ലെങ്കിൽ ഒരു സ്നോറിങ് എന്ന് പറയുന്നത് ഒരു രോഗമായൊക്കെ പറയുന്നത്. അപ്പോൾ അവനവന് മാത്രമല്ല ബുദ്ധിമുട്ട്, അവനവൻ്റെ അടുത്ത് കിടക്കുന്ന ആൾക്കോ അല്ലെങ്കിൽ അയൽവാസികൾക്കോ ഒക്കെ ബുദ്ധിമുട്ടാവും. അങ്ങനെ വരുമ്പോഴത്തേക്കും അതൊരു സീരിയസ് കണ്ടീഷനാണ്. നമ്മൾ ആരെങ്കിലും ഒരു വൈദ്യസഹായമൊക്കെ തേടേണ്ട കാര്യമുണ്ട്. ഇതിന് വൈദ്യശാസ്ത്രത്തിൽ പറയുന്ന പേര് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്നാണ്. ഇതുപോലെ സെൻട്രൽ സ്ലീപ്പ് ആപ്നിയ എന്ന് പറഞ്ഞാൽ വേറൊരു സാധനമുണ്ട്, അത് വേറെ ഇഷ്യൂ ആണ്. അതിനകത്ത് ചിലപ്പോൾ കൂർക്കം വലി ഉണ്ടാവും. പക്ഷേ സാധാരണഗതിയിൽ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയയ്ക്കാണ് കൂർക്കം വലി ഉണ്ടാകുന്നത്. പേര് കേട്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒബ്സ്ട്രക്റ്റീവ് എന്ന് പറയുമ്പോൾ തടസ്സം ഉണ്ടാക്കാൻ കഴിയുന്ന, സ്ലീപ്പ് ആപ്നിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങുമ്പോൾ ഈ ബുദ്ധിമുട്ടുണ്ടാകുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇതിന് CPAP എന്ന് പറഞ്ഞൊരു കാര്യം നമ്മൾ പണ്ടൊരു വീഡിയോയിൽ സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ നിലനിർത്താൻ കഴിയുന്ന ചില മെഷീനൊക്കെ വെച്ച് ഉറങ്ങുന്ന ആളുകൾ പോലും ഉണ്ട്. അതായത് വായ്ക്കകത്തേക്ക് ഒരു ട്യൂബ് കയറ്റുകയും കണ്ടിന്യൂസ് ആയിട്ട് പ്രഷറുള്ള ഇത് കൊടുക്കുകയും ചെയ്യുമ്പോൾ, വായു കൊടുക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ ഉറങ്ങാം. നമ്മൾ ഉറക്കത്തിലാണെങ്കിൽ പോലും ശ്വാസ തടസ്സം നേരിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഉറക്കം ശരിയാവില്ല. ഉറക്കം ശരിയായില്ലെന്നുണ്ടെങ്കിൽ പിറ്റേ അടുത്ത ദിവസത്തെ റുട്ടീൻ കംപ്ലീറ്റ് തെറ്റാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ശരിക്കും മെഡിക്കലായിട്ടുള്ള പല പ്രോബ്ലംസും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതായത് ഉള്ളിലേക്ക് ആവശ്യത്തിന് വായു സഞ്ചാരം ഇല്ല എന്നുണ്ടെങ്കിൽ ഓക്സിജൻ കിട്ടുന്നതിൻ്റെ അളവ് കുറയും. ഓക്സിജൻ കിട്ടുന്നതിൻ്റെ അളവ് കുറയുമ്പോഴത്തേക്കും എല്ലാ സ്ഥലത്തും എത്താനായിട്ട് രക്തക്കുഴലുകൾ ചുരുങ്ങും. രക്തക്കുഴലുകൾ ചുരുങ്ങിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ശരീരത്തിനകത്തുള്ള രക്തസമ്മർദ്ദം കൂടും. രക്തസമ്മർദ്ദം കൂടിക്കഴിഞ്ഞാൽ ഹാർട്ടിൻ്റെ മസിൽസിനൊക്കെ തിക്നെസ് കൂടും. ഇങ്ങനെ തൊട്ടുപിടിച്ച് വേറെയും പല പ്രശ്നങ്ങളും വരാം. അപ്പോൾ അതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നെങ്കിൽ തീർച്ചയായിട്ടും വൈദ്യസഹായം തേടുക എന്നുള്ളതാണ് എൻ്റെ ശരിയായിട്ടുള്ള രീതി. ഇനി വേറൊരു കാര്യം കൂടെ മനസ്സിലാക്കണം. പല പഠനങ്ങളും കാണിക്കുന്നത് പൊണ്ണത്തടി ഇതിനൊരു വലിയ ഫാക്ടറാണെന്നുള്ളതാണ്. പൊണ്ണത്തടി ഇതിന് വലിയ ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തടി കുറച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഉള്ളതിൽ നിന്ന് ഒരു 10% നിങ്ങളൊന്ന് വെയിറ്റ് കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ BMI ഒന്ന് കൺട്രോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ഉള്ള ആളുകൾക്ക് അതോടുകൂടി തന്നെ ഈ സ്നോറിങ്ങിൻ്റെ പ്രശ്നം പോകും. ഇനി മറ്റൊരു കേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? വെള്ളം അടിച്ചിട്ട് കിടന്ന് ഉറങ്ങുകയാണെന്നിരിക്കട്ടെ, അപ്പോൾ വീണ്ടും മസിൽസ് എല്ലാം വളരെയധികം റിലാക്സ്ഡ് ആവും. അല്ലെങ്കിൽ ചെറിയ ജോ ബോൺ ഉള്ളവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ പറയുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ള മസിൽസ് ആണെന്നുണ്ടെങ്കിൽ ഈ സ്നോറിങ് അല്ലെങ്കിൽ കൂർക്കം വലിയുടെ അളവ് ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ കിടക്കുന്നതിന് മുമ്പ് വെള്ളം അടിച്ചിട്ട് കിടക്കാതിരിക്കുക, അല്ലെങ്കിൽ വെള്ളം അടിയുടെ ക്വാണ്ടിറ്റി കുറച്ച് കഴിഞ്ഞാൽ തന്നെ ഈ സ്നോറിങ് കുറയും. അതിനോടൊപ്പം പൊണ്ണത്തടി കുറച്ച് കഴിഞ്ഞാലും ഈ പറയുന്ന സ്നോറിങ് അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യം പോകുന്നേ ഉള്ളൂ. ഇതിനങ്ങനെ ട്രീറ്റ്മെൻറ്റ് ആയിട്ടെന്നൊക്കെ പറയണത് എല്ലാ എന്താ പറയുക
ഡോക്ടേഴ്സും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നോൺ ഇൻവേസീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, പ്രത്യേകിച്ച് വലിയ ഇടപെടലുകളൊന്നും ഇല്ലാതെ ഈ പറഞ്ഞ പോലെ തടി കുറയ്ക്കുക അതുപോലെയുള്ള കാര്യങ്ങൾ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ മാറാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും നിങ്ങൾ കൂർക്കം വലിക്കുന്നുണ്ടെങ്കിൽ കാര്യം രാവിലെ എണീക്കുമ്പോൾ ഒരു സോർ ത്രോട്ടോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാവാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉറക്കം കിട്ടാതിരിക്കാം. അപ്പോൾ ഇതാണ് കൂർക്കം വലി എന്ന് പറയുന്നത്. ഇതിനെപ്പറ്റി ഇഷ്ടംപോലെ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇന്ന് സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയും, ഉറക്കിയിട്ട് ആളുകൾ എങ്ങനെയാണ് ചെയ്യുന്നത്, ശ്വാസം വലിക്കുന്നത് എങ്ങനെയാണ്, അതുപോലെ ഇവർക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ട്, തടസ്സം ഉണ്ടാകുന്നുണ്ടോ, എത്ര പ്രാവശ്യം ഉണരുന്നുണ്ട് എന്നുള്ളത്. 10 സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും ശ്വാസം കിട്ടാതെ വരും, ഉടനെ ഇവർ കണ്ണ് തുറക്കും, ഉണരും. ഇവർ കാര്യം ബ്രെയിനിന് അറിയാം നിങ്ങൾക്ക് ശ്വാസം കിട്ടാതെ വരുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ പയ്യെ ഒന്ന് ഉണർത്തും. ചിലപ്പോൾ നിങ്ങൾക്ക് കോൺഷ്യസ്ലി നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല നിങ്ങൾ ഉണർന്നു, പക്ഷേ നിങ്ങളുടെ സ്ലീപ്പ് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് നമ്മൾ കൂർക്കം വലി എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അതിനോടൊപ്പം തന്നെ സ്ഥിരമായി കൂർക്കം വലിക്കുന്നവരാണ്, അല്ലെങ്കിൽ എന്നും ഒരു ശല്യമായിട്ടുള്ള രീതിയിലുണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും പോയി കണ്ടിട്ട് കൃത്യമായ എന്തെങ്കിലും വൈദ്യസഹായം തേടുക എന്നുള്ളതാണ് ശരിയായ രീതി. ഈ ENT ഡോക്ടറിനെ കണ്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാവുന്നേ ഉള്ളൂ. നാക്ക് ചിലപ്പോൾ അകത്തേക്ക് പോയി ഇരിക്കുന്നതാവാം. ഇതെന്താണ് പ്രശ്നം എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ കുറേ പഠനങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു 80 മുതൽ 2000 വരെയൊക്കെ നടന്നിട്ടുള്ള പഠനങ്ങളുടെ റിവ്യൂസും ഒക്കെ ഉണ്ട്. അതിനകത്തൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് ശാശ്വതമായ കൂർക്കം വലിക്ക് പരിഹാരമൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനോടെയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും കൺസൾട്ടേഷൻ വഴി തടി കുറയ്ക്കുക, അല്ലെങ്കിൽ കിടന്നുറങ്ങുന്നതിൻ്റെ പൊസിഷൻ മാറ്റുക, ഒന്ന് തലയാണ പൊക്കി വെച്ച് കിടക്കുക, അല്ലെങ്കിൽ വേറൊരു പൊസിഷനിൽ കിടക്കാനായിട്ട് ശീലിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെ മാറ്റാം എന്നാണ് കാണുന്നത്. ഇതിന് പ്രത്യേകിച്ച് ഇപ്പോൾ പലരും പറയാറുണ്ട് കൂർക്കം വലി കാരണം അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റിനകത്ത് പോയിട്ട് ഭേദമുണ്ടെന്നൊക്കെ. അങ്ങനെയൊന്നും ഇല്ല. ഇത് ഈ ട്രാക്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് തന്നെ പുറത്ത് സൂചി കുത്തി എന്ന് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഹോമിയോ മരുന്നോ, അതായത് ആയുർവേദ ഈ ശ്വാസകോശ സംബന്ധമായിട്ട് കഴിക്കുന്ന മരുന്നൊന്നും കഴിച്ചെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും കൂർക്കം വലിക്ക് വ്യത്യാസം ഉണ്ടാവില്ല. അപ്പോൾ കൂർക്കം വലിയെക്കുറിച്ച് ഇത്രയും പറയണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ബെനിഫിറ്റായിട്ട് തോന്നുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയമായിട്ട് കാണുന്നവരെ ഐ എം യുവർ ഹോസ്റ്റ് ചന്ദ്രശേഖർ, signing off.